വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. പട്ടി വളർത്തുന്നവർ ഏറ്റവും ഭയപ്പെടേണ്ട ഒന്നാണ് ചോക്ലേറ്റ്. സൈലന്റ് കില്ലർ എന്ന വിശേഷണമാണ് ആധുനിക വൈദ്യശാസ്ത്രം ചോക്ലേറ്റിന് നൽകിയിട്ടുള്ള വിശേഷണം. ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. എന്നാൽ തന്റെ അരുമകളായ പട്ടികൾക്ക് ഇവ നൽകുകയാണെങ്കിൽ അവരെ നിങ്ങൾ മനഃപൂർവ്വം കാലപുരിക്ക് അയച്ചെന്നു വരാം. സാധാരണ രീതിയിൽ ചോക്ലേറ്റ് പട്ടികൾ കഴിക്കാറില്ല, പക്ഷെ ചിലത് കഴിക്കാറുണ്ട്. നമ്മൾ കഴിക്കുന്നത് കണ്ട് അവ കഴിക്കും. പല ബർത്ത്ഡേ പാർട്ടികളും നായകളുടെ മരണദിനമായിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ വിഷമാകുന്നു എന്ന് നോക്കാം. പട്ടികൾ ചോക്ലേറ്റ് കഴിക്കുകയാണെങ്കിൽ ഇതിലടങ്ങിയിട്ടുള്ള തെറോബ്രോമൈൻ, കൊക്കോ എന്നിവ പട്ടികളുടെ ആമാശയം തകരാറിലാക്കുന്നു. ഇതുമൂലം ദഹന പ്രക്രിയ തകരാറിലാക്കുന്നു. ചെറിയ രീതിയിൽ കഴിക്കുകയാണെങ്കിൽ പോലും വയറുവേദനയും ബ്ലീഡിങ്ങിനും കാരണമാകും. അതുപോലെ ഇതിൽ അടങ്ങിയിരിക്കുന്ന xylitol ലിവറിന്റെ പ്രവർത്തനവും തകരാറിലാക്കുന്നു. ഇവ അറിവ് ഷെയർ ചെയ്യാൻ ഭയപ്പെട്ടിരുന്നു. കാരണം ആരെങ്കിലും ഈ മിണ്ടാപ്രാണിയോട് ക്രൂരത കാട്ടുമെന്ന് ഭയന്ന്. പക്ഷെ എല്ലാവരും ശ്രദ്ധിക്കുക. പുതിയൊരു അറിവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.